പത്തനംതിട്ട കോന്നി കല്ലേലിൽ തോട്ടത്തിൽ കാട്ടാനക്കൂട്ടത്തിന്റെ നിരന്തര ആക്രമണത്തിൽ ഭീതിയിലായി എസ്റ്റേറ്റ് തൊഴിലാളി കുടുംബങ്ങൾ. രാത്രികാലങ്ങളിൽ കൂട്ടമായി എത്തുന്ന ആനകൾ തെങ്ങുകൾ കുത്തിമറിക്കാറുണ്ട്. പകലന്തിയോളം പണി ചെയ്യുന്ന തൊഴിലാളികളുടെ ജീവന് ഭീഷണിയാകുകയാണ് ഈ ആനക്കൂട്ടം. കഴിഞ്ഞ ദിവസം ആനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു എന്ന് ഈസ്റ്റ് ഡിവിഷനിലെ തൊഴിലാളി ജെസി മറിയം വർഗീസ് പറഞ്ഞു. നേരത്തെ ജോലി ചെയ്യുന്ന സമയത്തൊക്കെ കണ്ടിട്ടുണ്ട്. എസ്റ്റേറ്റിനകത്തൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നത് കണ്ടിട്ടുണ്ട്. നമ്മളെ ഉപദ്രവിക്കുന്ന രീതിയിലൊന്നും ഇത് വന്നിട്ടില്ലായിരുന്നു. അന്ന് ജോലി ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഇത് ഓടി വരികയായിരുന്നു. 3 ആനയുണ്ടായിരുന്നു. അതിൽ മുന്നി വന്ന ആനയാണ് എന്നെ കുറച്ച് ദൂരം ഓടി ഞങ്ങൾ രക്ഷപ്പെട്ടെന്ന് പറഞ്ഞാൽ മതി. ഓടി വേറെ ഫീൽഡ് ജോലി, വേറെ അടുത്ത ബ്ലോക്ക് ജോലി ചെയ്യുന്നവരുടെ അടുത്തേക്ക് ഓടി ഞങ്ങളെല്ലാം 2-3 പേര് ഓടി രക്ഷപ്പെടുകയായിരുന്നു. എന്തോതിനെയോ കണ്ട് ഭയന്ന് ഓടി വരുന്ന രീതിയിലാണ് 3 താഴെ ഒരു കുഴിയിൽ നിന്ന് ഓടി കയറി വരുമായിരുന്നു. കുഴിയിൽ നിന്ന് വന്നതുകൊണ്ട് നമ്മൾ അത്രയ്ക്ക് അടുത്ത് കണ്ടുമില്ല. സൗണ്ട് കേട്ടപ്പം കുരങ്ങൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് എന്തെങ്കിലും കമ്പൊക്കെ അനക്കുമായിരിക്കും ഓർത്തു. ഇത് ഓടി വരുന്ന അടുത്ത് വന്നേ പിന്നെ നമ്മൾ അതിനെ കാണുന്നത്. ടാപ്പിങ്ങാണ് ചെയ്യുന്നത്. ടാപ്പിങ് ചെയ്തിട്ട് ഇതുപോലെ താഴെ അടുത്ത് ഇത് പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഇതിനെ കാണുന്നത്. ഞങ്ങൾ 9 പേരാണ് ഫീൽഡിൽ ജോലി ചെയ്യുന്നത്. വേറെ 2-3 പേരും കൂടെ എൻ്റെ കൂടെ ഓടി. അവർക്ക് അപകടം പറ്റിയ വീഴുമൊക്കെ ചെയ്യായിരുന്നു. അപകടം ഉണ്ടായ പരിക്കൊന്നും ഉള്ളതായിട്ട് ആരും പറഞ്ഞറിഞ്ഞില്ല. പിന്നെ ജോലിക്ക് പോയില്ല. അവിടെ വന്ന് സാറുമാരും മാനേജർമാരും എല്ലാം തിരക്കുകയും നമ്മളെ അന്നേരം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടുന്ന് അവരുടെ വണ്ടിയിൽ തന്നെ നമ്മളെ കോന്നി കൊണ്ടുപോയി. മെഡിക്കൽ പരമായുള്ള എല്ലാ ഇതും അവർ ചെയ്തു. ഫോറസ്റ്റിൽ നിന്ന് ആൾക്കാർ ഇവിടെ വന്നായിരുന്നു. ഫോറസ്റ്റ് സാറുമാർ ഇവിടെ വന്ന് തിരക്കിയിട്ട് അന്വേഷിച്ച് എല്ലാം മെഡിക്കലിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞ്. 10 വർഷമായിട്ട് ജോലി ചെയ്യുന്നു. ഇത്ര വലിയ ഇതായിട്ട് കണ്ടിട്ടില്ല. ആനശല്യം ഈ കുറേ കാലമായിട്ടാണ് ഇത്ര രൂക്ഷമായിട്ട് കാണുന്നത്. അതിന് മുന്നേ നമ്മൾ അങ്ങിങ്ങൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടേ ഉള്ളൂ, നമ്മൾ കണ്ടിട്ടില്ല. തോട്ടങ്ങൾക്കുള്ളിൽ വെച്ച് മുൻപും വന്യജീവികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റ തൊഴിലാളികളെ എസ്റ്റേറ്റ് അധികൃതർ തിരിഞ്ഞു നോക്കിയിട്ടില്ലെന്നും പിന്നിൽ നിന്നും തന്നെ ആക്രമിക്കാൻ വന്ന കൊമ്പനിൽ നിന്നും അത്ഭുതകരമായിട്ടാണ് രക്ഷപ്പെട്ടതെന്നും എസ്റ്റേറ്റ് സൗത്ത് ഡിവിഷൻ വാച്ച്മാൻ റോയ് ജോർജ് പറഞ്ഞു. എന്നെ വിട്ടതാണ്. അവിടെ ചെന്നപ്പോൾ ഞാൻ നിന്ന സമയത്ത് ആനന്ദവല്ലി എന്ന് പറഞ്ഞൊരു പെണ്ണിൻ്റെ കാട്ടിലാണ് പോയി നിന്നപ്പോൾ അവിടെ ആനശല്യം നിരന്തരമായിട്ടുള്ളതാണ്. ഒരു 6:30 മണിയായ സമയത്ത് ഒരു 7 ആന കുട്ടിയും തള്ളയായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വന്നതിനെ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് പടക്കവും പൊട്ടിച്ച് ഞാൻ ലൈറ്റും അടിച്ച് കാണിച്ച് അതങ്ങ് പോയി ഇച്ചിരി കഴിഞ്ഞപ്പം എൻ്റെ തൊട്ട് പുറയിൽ ഒരു കൊമ്പനാന, ഒരു ഇടത്തരം കൊമ്പനാന ഇങ്ങോട്ട് വരുമായിരുന്നു. ഞാൻ വന്ന് പാറ ഇരിക്കുന്നത് ഞാൻ ഇത് പുറകെ വരുന്നത് കണ്ടില്ല. പാറ വന്ന് ഇരിക്കുകയും ഇത് എന്നെ തുമ്പിച്ചും കയറ്റ് ഒരു നൂൽ കനത്തിന് വ്യത്യാസത്തിൽ എന്നെ പിടിക്കാൻ വന്നപ്പോഴത്തേക്കും ഞാൻ പുറമോട്ട് തിരിഞ്ഞപ്പോൾ ആനയിൽ നിന്നുണ്ട് എടുത്ത് ചാടി ഒരു മരത്തെ തട്ടി ഞാൻ വീണ് എൻ്റെ ഈ കണ്ണാമ്പട്ടയുടെ അവിടെ ചെന്നിട്ട് ഞാൻ കൊക്കോയിൽ ചെന്ന് ഇടിച്ച് മറിഞ്ഞ് വീണു. അമറിക്കൊണ്ട് ഞാൻ വീണു. അവിടുന്ന് ആന അങ്ങോട്ട് ഈ സൗണ്ട് കേട്ട് ആന അങ്ങോട്ട് വരണ്ടങ്ങ് മാറിപ്പോയി. അവിടുന്ന് ഞാൻ എണ്ണിച്ച് എൻ്റെ അടുത്ത് നിന്ന് ആ ടാപ്പിംഗ് ഏരിയ എന്നെ പിടിച്ചുകൊണ്ട് അവർ ഓടി. പിന്നെ ഞാൻ എണ്ണിക്കുന്ന കണ്ടുകൊണ്ട് അവർ തിരിച്ച് എൻ്റെ അടുത്ത് വന്ന് എന്നെ കൊണ്ട് അവർ താഴത്തെ ഷെഡ് വരെ കൊണ്ട് നടന്ന് എന്നെ കൊണ്ട് ഷെഡിലോട്ടിട്ടു. ഷെഡിൽ നിന്ന് ഞാൻ വന്നിട്ട് എൻ്റെ ഭാര്യയെ വിളിച്ചു. അവൾ വന്ന് മഷലിൻ്റെ ഈ ബുക്ക് എടുക്കുന്ന ആളായിരുന്നു. അവിടുന്ന് പിന്നെ ഉടനെ വണ്ടി പിടിപ്പിച്ച് എൻ്റെ അനന്തരൻ വണ്ടി കൊണ്ടുവന്ന് എൻ്റെ മോനോട് പറഞ്ഞു. മോനും കൂടെ വന്നിട്ട്
എന്നെ ഇവിടുന്ന് നേരെ കോന്നി ഗവൺമെൻറ് ആശുപത്രിയിലോട്ട് അവിടുത്തെ ആശുപത്രി റെഫർ ചെയ്തു. മെഡിക്കൽ കോളേജിൽ ചെന്ന് അധ്യാപക വാർഡിൽ ചെന്നോടനെ അവിടെ ചെന്ന് എക്സ്റേ എടുത്തപ്പോൾ എൻ്റെ കാല് പൊട്ടലുണ്ടെന്ന് അറിഞ്ഞു. അങ്ങനെ ഓർത്തോയെ കാണിച്ച് ഓർത്തോ പ്ലാസ്റ്റർ ഇട്ട് പിന്നെ ഗന്ധ ഡോക്ടറെ കണ്ട് സ്ഥിരമായിട്ടുണ്ട്. ആനശല്യം നേരത്തെ കുറവായിരുന്നു, പിന്നെ കൂടി ഇപ്പം കണ്ടമാനം ആനശല്യം. ഇവിടെ ആന നേരത്തെ തൊട്ട് ചെറുതായിട്ട് വന്നപ്പോഴൊന്നും ഇതിനെ വിലക്കിയില്ല, ഇപ്പം അങ്ങ് പെരുകി. ഇന്നലെ ഈ സമയത്തൊക്കെ ഇവിടെയൊക്കെ ഈ പരിസരത്തൊക്കെ എല്ലാം ആന കണ്ടമാനമുണ്ട്. ഇന്ന് രാവിലെ അറിയുന്ന അങ്ങോട്ട് 7 മരിച്ചിട്ടുണ്ടെന്ന്. ഇവിടെ 3 പേർക്ക് ഇപ്പോൾ പറ്റി. കഴിഞ്ഞ ദിവസം ഈ സംഭവം എനിക്കുണ്ടായതിൻ്റെ തൊട്ട് ആദ്യമേ ഷാജഹാൻ എന്ന് പറഞ്ഞൊരു പയ്യനെ ഓടിച്ചാന. അന്ന് മാനേജ്മെന്റ് വലിയ ഇതൊന്നും എടുത്തില്ലായിരുന്നു. രണ്ടാമത് ഇത് ആരിസിന്റെ തോട്ടമാണ്. ആരിസിന്റെ തോട്ടത്തിൽ ഇങ്ങനെ പല പ്രാവശ്യങ്ങൾ ആനശല്യവും പോർശല്യവും അറിയിക്കുന്നുണ്ട്. മാനേജ്മെന്റ് ഇവിടുത്തെ യൂണിയൻകാരും പിന്നെ വേളം വയ്ക്കുന്നുണ്ട്. പക്ഷേ ഇതിന് വേറെ ഒരു പരിഹാരം കണ്ടുമുട്ടാൻ കൊണ്ട് ഇന്ന് വരെ കഴിഞ്ഞിട്ടില്ല. അപകടം കണ്ട് ഞങ്ങളെപ്പോലുള്ള പാവങ്ങൾ ഇങ്ങനെ കിടന്ന് നരയിക്കുക. ഇതിനു മുമ്പ് വീണവരുണ്ട്. ഇല്ല, ഒന്നും സഹായിച്ചിട്ടില്ല. ഇല്ല, ഇതുവരെ സഹായിച്ചിട്ടില്ല. ഒന്നും ചെയ്തിട്ടില്ല. ഒന്നുമില്ല. ഈ കഴിഞ്ഞ ദിവസം ഒരു അസിസ്റ്റന്റ് മാനേജരും 2 ഫീൽഡ് ഓഫീസർമാരും ഇവിടെ ഒന്ന് നോക്കിയേച്ച് പോയി. ഒന്ന് വയ്യാത്ത ചേർക്കാൻ. അങ്ങനെ നമ്മൾ ജീവിതം കഴിഞ്ഞു കൂടുന്ന ഇതും കൊണ്ടൊക്കെയാ ജീവിതം കഴിഞ്ഞു കൂടുന്നത്. ഇപ്പൊ കിടപ്പിലായി. അപ്പൊ എനിക്ക് ഇപ്പൊ പോയിട്ട് ഡോക്ടർ പറയുന്ന വരെ ഞാൻ ഇറങ്ങി നടക്കാറുണ്ട്. എനിക്ക് 1 മാസത്തേക്ക് പറഞ്ഞിട്ടുണ്ട്. 1 മാസം കഴിഞ്ഞിട്ട് വീണ്ടും അവരെ എങ്ങും ചെയ്തിട്ടില്ല. ഇല്ല, കമ്പനി ഇതുവരെ എനിക്കൊന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ വണ്ടി വിട്ട് വണ്ടിക്കൂലി നമ്മൾ കൊടുക്കുക, അതിൻ്റെ റിസിപ്റ്റ് അവരെ അറിയിക്കുന്നു, അത്രേ ഉള്ളൂ. നിലവിൽ ഹാരിസൺ കമ്പനി സൗരോർജ്ജ വേലി സ്ഥാപിച്ചിട്ടുണ്ടെങ്കിലും കാട്ടാനകൾക്ക് ഇതൊരു പ്രശ്നമേ അല്ല. സൗരോർജ്ജ വേലികൾ തകർത്തും റബ്ബർ തോട്ടത്തിലേക്കും എസ്റ്റേറ്റ് മേഖലകളിലേക്കും സമീപ പ്രദേശത്തേക്കും കാട്ടാനകൾ എത്തുന്നത് പതിവാണ്. ഇന്ന് തൊഴിലാളികൾ പലരും ആനകളുടെ ആക്രമണങ്ങളിൽ പരിക്കേറ്റ് ചികിത്സ തേടി ആശുപത്രികളിലും പിന്നീട് ലയങ്ങളിലും കിടക്കുമ്പോൾ അധികാരികൾ തേടിയെത്താറില്ലെന്നും വന്യമൃഗങ്ങളുടെ ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ വരും കാലങ്ങളിൽ ജോലി പോലും ഉപേക്ഷിക്കാൻ നിർബന്ധിതരാകുകയാണ് ഇവിടുത്തെ തൊഴിലാളികൾ. ഈ സാഹചര്യത്തിൽ വന അതിർത്തിയിൽ കിടങ്ങെടുക്കുക എന്നതാണ് ഏക പോംവഴി. എന്നാൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അതിർത്തി നിശ്ചയിക്കുക എന്ന വലിയ കടമ്പ ഈ തൊഴിലാളികളുടെ മുൻപിലുണ്ട്. ന്യൂസ് ഡെസ്ക്, ചാനൽ 91.